Hi all, welcome back to my channel. In this video, I have a very useful app in the review. That is a Max tutorial app in the review. All of you useful app. Because in mathematics, we use daily life. We use it. That is end pain. അതുപോലെ നമുക്ക് പാരൻസിന് കുട്ടികളെ പഠിപ്പിക്കുന്ന പാരൻസിന് എങ്ങനെ സ്റ്റെപ്പ് വൈസ് ആയിട്ട് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാം എന്നൊക്കെ ഒരു ഡിസ്ക്രിപ്റ്റീവ് ലെവലായിട്ടുള്ള ഒരു ആപ്പാണ്. ആൻഡ് ഇപ്പോൾ ട്യൂഷൻ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് നമുക്ക് പിള്ളേരെ ട്യൂഷന് വിടാനോ ഒക്കെ ബുദ്ധിമുട്ടാണ് കുട്ടികളെ വിടാനൊക്കെ. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ അവരെ മാത്സ് പരിശീലിപ്പിക്കാൻ വേണ്ടി ഈ ആപ്പ് നമ്മളെ വളരെ ഹെൽപ്ഫുൾ ചെയ്യും. ഇനി നമുക്ക് ആപ്പിൻ്റെ റിവ്യൂയിലേക്ക് പോവാം. അപ്പോൾ ഈ ആപ്പ് ആദ്യം തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പ്ലേ സ്റ്റോറിൽ പോയിട്ട് മൈക്രോസോഫ്റ്റ് മാത്ത് എന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ മൈക്രോസോഫ്റ്റ് മാത്ത് സോൾവർ എന്നൊരു ആപ്പ് കാണാം. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യാം ആദ്യം തന്നെ. ഇനി അത് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനൊരു ഹോം പേജാണ് ആദ്യം തന്നെ വരിക. അതിലേറ്റവും ടോപ്പിൽ നിങ്ങൾക്ക് കാണാം മൂന്ന് ഓപ്ഷൻസാണ് സ്കാൻ ഡ്രോ ടൈപ്പ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു പ്രോബ്ലം അത് ഇൻപുട്ടായിട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള മൂന്ന് ഓപ്ഷൻസാണിത്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം സ്കാൻ എടുക്കുകയാണെങ്കിൽ സ്കാനിൽ ഇപ്പോൾ ഞാനൊരു ഇമേജ് സ്കാൻ ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ ക്യാപ്ചർ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ ഇപ്പോൾ അത് ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നേരെ ഒരു എഡിറ്റ് ബട്ടൺ വരും. അതായത് അവർ സ്കാൻ ചെയ്ത് കറക്റ്റ് ആണോ എന്നുള്ളതിൽ ഓക്കെ ആണെങ്കിൽ നമ്മൾ ഇവാലുവേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ അവിടെ ഇവാലുവേഷൻ അതിൻ്റെ ആൻസർ നമുക്ക് കാണിച്ചു തരും. ഇപ്പോൾ ഞാനൊരു മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ്റെ എക്സാമ്പിൾ കാണിച്ചു തരാം. അപ്പോൾ ആ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും. അതിൽ ഇവാലുവേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. അതുപോലെ ആ മെട്രിക്സിൻ്റെ ട്രാൻസ്പോസ് മെട്രിക്സ് സൈസ് ഇതൊക്കെ ഇതിൽ കാണിച്ചു തരും. ഇനി സ്റ്റെപ്സ് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഈ മെട്രിക്സ് എങ്ങനെയാണ് ഇതിൻ്റെ ആൻസർ സോൾവ് ഔട്ട് ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് കാണിച്ചു തരും. നെക്സ്റ്റ് ഓപ്ഷനാണ് ഡ്രോ ഓപ്ഷൻ. അതിൽ നിങ്ങൾക്ക് താഴെ കാണാം നാല് ഓപ്ഷൻസ്. ഒന്ന് ഡിലീറ്റ്, അൺഡു ബട്ടൺ, പിന്നെ പെൻസിൽ, പിന്നെ റബ്ബർ. ഇപ്പോൾ പെൻസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഇതിൽ എഴുതാൻ പറ്റും. ഇക്വേഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫോർമുലാസ് എന്തെങ്കിലും എഴുതണമെങ്കിൽ ഇതുപോലെ എഴുതാം. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ഇൻപുട്ട് കൊടുത്തിട്ട് ഔട്ട്പുട്ടിന് വേണ്ടി സെർച്ച് ഔട്ട് ചെയ്യാം. ഇനി നെക്സ്റ്റ് ഓപ്ഷനുള്ളതാണ് ടൈപ്പ്. അവിടെ നമുക്ക് ഇക്വേഷൻസോ എന്തോ ഫോർമുലാസ് എന്ന് വെച്ചാൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അതിനുള്ള ഔട്ട്പുട്ടും കിട്ടും. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ കാണിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ ടൈപ്പ് ബട്ടൺ ടൈപ്പ് ഓപ്ഷൻ എടുത്തു. അതിലിപ്പോൾ ഞാനൊരു 120x300 ടൈപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ഞാൻ എനിക്കത് ടൈപ്പ് ചെയ്ത് ഇവാലുവേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ റിസൾട്ട് അവർ കാണിച്ചു തരും. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമുക്ക് റിസൾട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിയിൽ നമുക്ക് കാണാം സൊല്യൂഷൻ സ്റ്റെപ്സ്. സ്റ്റെപ്സ് വേണമെങ്കിൽ അത് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. സ്റ്റെപ്സ് ഫോർ ലോങ് മൾട്ടിപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗോ ബൈ സ്റ്റെപ്പ് സ്റ്റെപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ഓരോരോ സ്റ്റെപ്പായിട്ട് അവർ കാണിച്ചു തരും. ഈ റൈറ്റ് സൈഡിൽ ഏറ്റവും താഴെ നോക്കുകയാണെങ്കിൽ ഒരു ആരോ കാണാം. ആ ആരോ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എക്സ്പ്ലനേഷൻ അവർ നമുക്ക് കാണിച്ചു തരും. അതുപോലെ ഇതിൽ പലതും പോസിബിളാണ്. അതുപോലെ ഇൻറ്റിഗ്രേഷൻ ഡിഫറൻഷ്യേഷനൊക്കെ പോസിബിളാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തൊക്കെ പോസിബിളാണെന്ന് കാണണമെങ്കിൽ നിങ്ങൾക്ക് ഹോം പേജിൽ പോയിട്ട് ടോപ്പിൽ ലെഫ്റ്റ് കോർണറിലുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ലിസ്റ്റ് കാണാം. അതുപോലെ കുറച്ച് എക്സാമ്പിൾസും കാണാം. ലിസ്റ്റിൽ ഫ്രാക്ഷൻസ് പോസിബിളാണ്, റാഷണൽ ഇക്വേഷൻ, റേഡിക്കൽ ഇക്വേഷൻസ്, അങ്ങനെ എല്ലാം പോസിബിൾ, പലതും പോസിബിളാണ്. മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ വരെ പോസിബിളാണ് കേട്ടോ ഇതിൽ. പിന്നെ ഡിഫറൻഷ്യേഷൻ, ഇൻറ്റിഗ്രേഷൻ, ഇതിനൊക്കെ നമുക്ക് എപ്പോഴും എക്സ്പ്ലനേഷൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ കുറേ നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ വേർഡ് പ്രോബ്ലംസ്, പ്രൈം ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാം. ഇതൊക്കെ ഇതിലൂടെ നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. അതുപോലെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾസും നമുക്ക് ഇതിലൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഏതൊരു ക്ലാസ് സ്റ്റുഡൻസ് ക്ലാസ്സിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനും ഇത് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ്. അതുപോലെ പാരൻസിനും ഇത് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.